കഴിക്കാൻ പറ്റുന്ന മീനെ പറ്റി പറയുന്ന പോലെ തന്നെയാണ് കഴിക്കാൻ പറ്റാത്ത മീനെ പറ്റി പറയുന്നത്. അയിലും മത്തിയും ഇത്രയും കഴിച്ചോളൂ പ്രശ്നമില്ലാതെ. അതേമാതിരി തന്നെ കഴിക്കാൻ പറ്റാത്ത മീനുണ്ട്. അതിലൊന്നാണ് നമ്മളിവിടെ സിലോപ്പി ജിലേബി എന്നൊക്കെ പറയുന്ന തന്നെ. പൊരിക്കല്ല കേട്ടോ, നാടൻ പൊരിക്കല്ല, അതായത് അനാബസ് അല്ല. ഈ സിലോപ്പി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഇത് സിലോപ്പി എന്നല്ല, ഈ ഫാമിൽ വളർത്തുന്ന, അതായത് ആർട്ടിഫിഷ്യലായിട്ട് വളർത്തുന്ന മുഴുവൻ സാധനങ്ങളിലും ഒമേഗ 3 എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവും. ഇതിലൊക്കെ ഉണ്ടാവുന്നതാണെന്ന് വെച്ചാൽ ഒമേഗ 6 ഫാറ്റി ആസിഡ്. ഇതിൻ്റെ ഒരു ദോഷഫലം എന്താ വെച്ചാൽ ഒമേഗ 3 നമുക്ക് നല്ല കൊളസ്ട്രോൾ എടുക്കുമ്പോൾ ഒമേഗ 6 ഉണ്ടല്ലോ, ഇത് നമ്മുടെ ഓട്ടോ ഇമ്മ്യൂണോ സിസ്റ്റം, അതായത് നമ്മുടെ പ്രതിരോധ ശേഷി. ഇപ്പോൾ ഈ എയ്ഡ്സ് ഒക്കെ വരുമ്പോൾ നമ്മുടെ പ്രതിരോധ ശേഷിയാണല്ലോ, അതുപോലെ ഈ ഓട്ടോ ഇമ്മ്യൂണോ സിസ്റ്റത്തിന് പ്രതിരോധ ശേഷിനെ നശിപ്പിക്കുന്ന സാധനമാണ് ഈ ഫാറ്റി ആസിഡ് 6, അതായത് ഒമേഗ 6 എന്ന് പറയുന്നത്. ഈ ഫാമിൽ വളർത്തുന്ന ഈ സാധനത്തിൽ കൂടി നമ്മളിലേക്ക് കൂടുതലായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുമ്പോൾ ഇത് നമ്മുടെ ശരീരത്തിലേക്ക് കയറും. ശരീരത്തിലേക്ക്